പറഞ്ഞു കേട്ടതുപോലെയല്ല കോട്ടയത്തിൻ്റെ കാര്യമെന്ന് ഒന്ന് നടന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ബോധ്യമായി. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനുള്ളിലെ തർക്കവും കോൺഗ്രസും കേരള കോൺഗ്രസും തമ്മിലുള്ള പ്രശ്നവും ഒക്കെയായി കോട്ടയത്ത് കാര്യങ്ങൾ ഇടതുപക്ഷത്തിന് അനുകൂലമാണ് എന്ന് ചിലരെങ്കിലുമൊക്കെ എഴുതുകയും പറയുകയും ചെയ്തിരുന്നു. പക്ഷേ അങ്ങനെയൊരു രാഷ്ട്രീയ സാഹചര്യമൊന്നുമല്ല കോട്ടയത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു മുഖം നമ്മുടെ മുന്നിൽ വ്യക്തമാക്കി തരുന്നത്. കേരള കോൺഗ്രസ് കോൺഗ്രസ് പ്രശ്നം എന്ന് പറയുന്നത് ഒരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് അല്ലേ, അതങ്ങ് കഴിഞ്ഞു പോയി. കോട്ടയം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ആളുകൾ വിചാരിക്കുന്ന എന്താണ്, കോട്ടയം നഗരം അങ്ങനെയൊക്കെയാണല്ലോ. പക്ഷേ ഈ മണ്ഡലത്തിൻ്റെ ഇതെന്ന് പറയുന്നത് വളരെ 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 വ്യത്യസ്തമായ മണ്ഡലം. ഈ മണ്ഡലങ്ങൾ ലോക്സഭാ മണ്ഡലങ്ങൾ അതുള്ള യു ഡി എഫിൻ്റെ അല്ല, അത് മാത്രമല്ല രണ്ട് യു ഡി എഫ് രാഷ്ട്രീയത്തിലെ രണ്ട് അധികാരന്മാരുടെ ഇടവും കൂടിയാണ് അല്ലേ, മാണിയുടെയും ഉമ്മൻചാണ്ടിയുടെയും തട്ടകമാണ്. മാത്രമല്ല ഈ രണ്ട് കരുത്തർ എത്ര കാലമായി ഈ ഇവിടുത്തെ രാഷ്ട്രീയത്തെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നു, കേരളത്തെ മൊത്തം സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ചും കോട്ടയം, കോട്ടയത്ത് എവിടെ ഇറങ്ങിയാലും കുഞ്ഞുകുഞ്ഞെന്ന് വിളിക്കുന്ന ഉമ്മൻചാണ്ടി ഇറങ്ങി അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ 100 പേര് ഉടനെ ഓടിക്കൂടി കൂടെ പോകുന്ന തരത്തിലുള്ള അത്രയും ജനകീയനായ ഒരു നേതാവാണ്. ആ അദ്ദേഹത്തിന്റെ സ്വന്തം തട്ടകമാണ് ഈ കോട്ടയം എന്ന് പറയുന്നത്. അത് മാത്രമല്ല കെ എം മാണിയുടെ കാര്യത്തിൽ മാണിക്ക് വ്യക്തിപരമായി ഇപ്പോൾ പാലായിലൊക്കെ അല്പം ജനപ്രീതി വോട്ടർമാരുടെ ഇടയിൽ കുറഞ്ഞെങ്കിലും ഈ കീ പോയിന്റിൽ ഇപ്പോഴും കെ എം മാണി ശക്തൻ തന്നെയാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ ജോസ് കെ മാണിക്ക് 120,000 ഭൂരിപക്ഷം മാത്യു ടി തോമസിനെ പോലുള്ള ഒരു എതിരാളി വന്ന് നിന്നപ്പോൾ പോലും നേടിക്കൊടുക്കാൻ സാധിച്ചു. വളരെ സൗമ്യനും എല്ലാവരും അംഗീകരിക്കുകയൊക്കെ ചെയ്യുന്ന വളരെ ഒരു വിശുദ്ധൻ എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള. അല്ല, ശരിക്കും മറ്റൊരു വലിയ കൗതുകമുള്ളതെന്ന് പറഞ്ഞാൽ ഞാനത് പറയാൻ കാര്യം അതായിരുന്നു. പാലായിൽ മാണിക്ക് 4,700 വോട്ടേ കിട്ടിയുള്ളൂ, പക്ഷേ ജോസ് കെ മാണിക്ക് 31,000 വോട്ടിൻ്റെ ലീഡാണ് കൊടുത്തത്. അപ്പോൾ മാണിക്കറിയാം എവിടെ കൊള്ളിക്കണമെന്നുള്ളത്. തനിക്ക് വേണ്ടിയിട്ടല്ലെങ്കിൽ പോലും തന്നോടൊപ്പം നിൽക്കുന്നവർക്ക് വേണ്ടി എവിടെയൊക്കെ എങ്ങനെയൊക്കെ കളിക്കണമെന്ന് നന്നായി അറിയാവുന്ന ആളാണ്, നമുക്ക് ബോധ്യപ്പെട്ടതാണല്ലോ. മർമ്മം അറിയാം, മർമ്മം കൃത്യമായിട്ട് എവിടെ തുടരണമെന്ന് അറിയാം. ഇത് ഇതിനിടയിലാണ് കേരള പി സി തോമസിന്റെ കേരള കോൺഗ്രസ് അദ്ദേഹമാണ് എൻ ഡി എ സ്ഥാനാർത്ഥി. അതൊരു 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 ഫാക്ടറാണ്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ 7 മണ്ഡലങ്ങളിലായിട്ട് ബി ജെ പിക്ക് 146,000 വോട്ട് നേടിയിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ 100,000 വോട്ടിന്റെ വർധനയാണ് കഴിഞ്ഞ ലോക്സഭയിൽ നിന്ന് 56,000 വോട്ടിൽ നിന്നാണ്. അപ്പോ പി സി തോമസ് ഈ 100,000 പിന്നെ 1.5 ലക്ഷത്തോളം ഈ വോട്ട് ചെയ്യുന്നത് പി സി തോമസ് ടാർഗറ്റ് കൂട്ടുമോ ഗ്രാഫ് ഉയർത്തുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതൊരു അതൊരു ഡിസൈഡിങ് ഫാക്ടർ എന്നുള്ളതിനപ്പുറത്ത് ഈ ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിലുള്ള മറ്റൊരു വസ്തുത, നമ്മൾ പി സി തോമസ് എന്ന സ്ഥാനാർത്ഥിയെ അങ്ങനെ എഴുതിത്തള്ളേണ്ട സ്ഥാനാർത്ഥിയല്ല. കാരണം എന്ന് വെച്ചാൽ ആ സ്ഥാനാർത്ഥി ബി ജെ പി നിൽക്കുന്നുള്ളത് മാത്രമുണ്ട്, മാത്രമല്ല ബി ജെ പി നിന്നാലും നിന്നില്ലെങ്കിലും ശക്തമായി വോട്ട് പിടിക്കാൻ സാധ്യതയുള്ള ഒരു നേതാവാണ്. കോൺഗ്രസിന്റെ സ്ഥാപകന്റെ ആ ഒരു ഒരിക്കൽ ഒറ്റയ്ക്ക് ജയിച്ചതാണ്, ഇരു മുന്നണിയിലും ഇല്ലാതെ ഒറ്റയ്ക്ക് പുള്ളി ജയിച്ചതാണ്. ഇന്ത്യയുടെ ഭാഗമായിട്ട് തന്നെ IFDP എന്ന് പറയുന്ന ഒരു ദേശീയ പാർട്ടിയുടെ അന്നക്കാലത്തുണ്ട്, ഇപ്പൊ IFDP കാണാനില്ല, ആ പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് നിന്ന് മൂവാറ്റുപുഴ മണ്ഡലം പിടിച്ചെടുത്തു. അന്ന് ജോസ് കെ മാണി 3-ആം സ്ഥാനത്ത് പോയി. എം ഇസ്മായിലാണ്, ഇസ്മായിലാണ്. അല്ല, അത് മാത്രമല്ല ഈ ഈ സഭയ്ക്കുള്ളിലെ തന്നെ ഈ വിഭാഗങ്ങളിൽ ഒരു പ്രബല വിഭാഗത്തിന്റെ പിന്തുണ ഉണ്ട് എന്നുള്ളൊരു ഘടകമാണ്. ഇവിടെ മത്സരിക്കുന്ന തോമസ് ചാഴികാടൻ എന്ന് പറയുന്നത് ജ്ഞാനായ സമുദായത്തിന്റെ ആളാണ്. ജ്ഞാനായ സമുദായം എന്ന് പറഞ്ഞാൽ ചെറിയ സമുദായമാണ്, ഒരു ചെറിയ കോട്ടയത്ത് മാത്രം ഒതുങ്ങിയിരിക്കുന്ന ഒരു ചെറിയ സമുദായമാണ്. പക്ഷേ അതിനപ്പുറമുള്ള വോട്ട് ശേഖരിക്കുന്നതിൽ സഭയുമായിട്ടൊക്കെ തന്നെ നല്ല ബന്ധം, അദ്ദേഹം പി സി തോമസ് സഭയുമായിട്ട് നല്ല ബന്ധമുള്ള ആളാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി വി എൻ വാസവൻ എന്ത് ചെയ്യും. എന്റെ ഒരു വിലയിരുത്തൽ ഞാൻ പറയാം, വി എൻ വാസവൻ 2 മണ്ഡലങ്ങളിൽ മാത്രമേ കാര്യമായി, അത് കാരണം ഇടതുപക്ഷത്തിന്റെ 2 മണ്ഡലങ്ങളുണ്ട്, കോട്ടയവും വൈക്കവും സുരേഷ് കുറുപ്പിന്റെ ഒരു പ്രഭാവമുള്ളത് കൊണ്ട് ഒരു പരിധിവരെ ഏറ്റുമാതിരും. ഇത് കഴിഞ്ഞാൽ ബാക്കി മണ്ഡലങ്ങളിൽ വാസവന് എന്ത് ബാക്കിയുള്ള ചോദ്യമുള്ളത്, ഇപ്പം സുരേഷ് കുറുപ്പിനുള്ള ഒരു ഒരു വ്യക്തി പ്രഭാവം പോലെ ഈ 7 മണ്ഡലങ്ങളിൽ ഒരു പാൻ ഇഫക്റ്റ് പറ്റുന്നില്ലെന്നാണ്. സ്ഥാനാർത്ഥിയല്ല, അങ്ങനെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നെങ്കിൽ പോലും ഈ മണ്ഡലത്തെ അതിക്രമിച്ച് സുരേഷ് കുറുപ്പിന്റെ കഥ നമുക്കറിയാം. സുരേഷ് കുറുപ്പ് പോലെയുള്ള ഒരു അങ്ങനെയുള്ള നേതാക്കന്മാരില്ലല്ലോ. അങ്ങനെയുള്ള നേതാക്കന്മാരുണ്ടെങ്കിൽ മറുപരീക്ഷണത്തിന് നാട്ടുകാർ തയ്യാറാണെന്നുള്ള തെളിവാണ് സുരേഷ് കുറുപ്പ്. അതെ അതെ അതെ. അല്ല, ഒരു ഒരു സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു വേള ഈ പറഞ്ഞതുപോലെ വാസവൻ പാർട്ടിയെ സംബന്ധിച്ച് ശക്തൻ തന്നെ, ജില്ലാ സെക്രട്ടറിയാണ്, അത് സ്വാഭാവികമായി ഇടപെടലുകൾ നടത്തുന്ന ആളാണ്. പക്ഷേ ആ ഈ മണ്ഡലത്തിന്റെ ഒരു സ്വഭാവത്തിന് പറ്റിയ സ്ഥാനാർത്ഥിയാണോ എന്നുള്ള ചോദ്യം അല്ല എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ സുരേഷ് കുറുപ്പ് കുറെ കൂടെ മികച്ച ഒരു തെരഞ്ഞെടുപ്പ് ആയിരുന്നെങ്കിൽ എന്ന് നമുക്ക് കരുതാൻ പറ്റും. മാത്രമല്ല സാമുദായികമായ ഒരു സമവാക്യം നോക്കിയാൽ തന്നെയും സാമുദായികമായ ഒരു പിൻബലം നോക്കിയാൽ തന്നെയും വാസവന് അനുകൂലമല്ല ഈ ഇവിടുത്തെ. അതായത് നമ്മള് നമുക്ക് ഇവിടെ എത്താവുന്ന ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്നത് ഇപ്പോഴും തോമസ് ചാഴികാടൻ തന്നെയാണ് മുന്നിൽ. അത്
ഈ മറ്റുള്ള പ്രചരണങ്ങളിലൊന്നും അടിസ്ഥാനമില്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഒരു ഈ യാത്രയിൽ ബോധ്യപ്പെടുന്ന ഒരു കാര്യം, പി സി തോമസ് ഒരു കറുത്ത കുതിരയായി നിൽക്കുന്നു. പി സി തോമസ് ഉണ്ടാക്കുന്ന ആ ഒരു ഇമ്പാക്ട്, അത് ഈ പറഞ്ഞ പോലെ 120,000 ഭൂരിപക്ഷത്തെ താഴേക്ക് കൊണ്ടുവരാൻ മാത്രമേ സാധിക്കൂ എന്നുള്ളതാണ് നമ്മുടെ ഒരു വിലയിരുത്തൽ ഈ കോട്ടയത്തെ കുറിച്ച്.